ഹായ് ഫ്രണ്ട്സ്, ഇത് നമുക്ക് ബ്രെഡും പഴവും വെച്ചിട്ട് വളരെ പെട്ടെന്ന് നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിന് വേണ്ടി നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് ഒരു ചെറിയ നേന്ത്രപ്പഴം മട്ടനെ കട്ട് ചെയ്തിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് പഞ്ചസാരയാണ്. 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇത് രണ്ടും കൂടിയിട്ട് അത് തന്നെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇതിവിടെ നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ അരഞ്ഞ് കിട്ടണം. ഇനി നമുക്കിതിലേക്ക് 1/2 കപ്പ് മൈദ ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് ഒരു നുള്ളു ഉപ്പും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സായി വരുന്നവരെ അടിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മളിത് അടിച്ചെടുക്കേണ്ടത്. ഇത്തിരി തിക്കായിട്ടാണ് നമ്മളിത് അടിച്ചെടുക്കേണ്ടത്. അപ്പോൾ വെള്ളം ആദ്യം കുറച്ച് ഒഴിച്ചിട്ട് നോക്കുക. ഒരുപാട് വെള്ളം ഫസ്റ്റിൽ തന്നെ ഒഴിക്കേണ്ട, കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് നോക്കിയിട്ട് പിന്നെ ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി ഞാനിവിടെ ഒരു 4 ബ്രെഡ് എടുത്തിട്ടുണ്ട്. അത് ഈ ഒരു ഷേപ്പിലാക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബ്രെഡ് ഈ മാവിലൊന്ന് നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാം, എല്ലാ ഭാഗത്തും മാവാവുന്ന രീതിയിൽ. അതിനുശേഷം നമുക്കിത് നേരെ എടുത്തിട്ട് ഓയിലിട്ടൊന്ന് ഫ്രൈ ചെയ്യാം. അപ്പം മാവ് ഇത്തിരി തിക്കായിട്ടാണ് ഇരിക്കേണ്ടത്. ലൂസായി കഴിഞ്ഞാൽ ഈ ബ്രെഡും ശരിക്കും പിടിക്കില്ല. അപ്പോൾ ഇത്തിരി തിക്കായിട്ടുള്ള മാവും പിന്നെ ഉള്ളിൽ ബ്രെഡൊക്കെ ആകുമ്പോൾ ഇത് ഫ്രൈ ചെയ്ത് വരുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നല്ല ചൂടായിട്ടുള്ള ഓയിലിലേക്ക് ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ പഴം ഇതിൽ അരച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നുണ്ടാവുക. ഇപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. 2 ഭാഗവും നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് ഓയിലിൽ നിന്ന് എടുക്കുന്നതിന് മുന്നേ ഫ്ലെയിം ഒന്ന് നന്നായിട്ടൊന്ന് കൂട്ടി വയ്ക്കുക. ഓയിൽ നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ അധികം ഓയിൽ കുടിക്കാതെ നമുക്ക് ഇത് കിട്ടും. അപ്പോൾ ഫ്ലെയിം നന്നായി കൂട്ടി വെച്ച് ഒരു 10 സെക്കൻഡ് നന്നായി കൂട്ടി വെച്ചതിന് ശേഷം നമുക്കിത് ഓയിലിൽ നിന്ന് എടുക്കാവുന്നതാണ്. അപ്പോൾ ഓയിലിൽ നിന്ന് എടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ടിഷ്യൂ പേപ്പറിൽ എങ്ങാനും ഇട്ട് കൊടുക്കുക. അപ്പോൾ അധികം എന്തെങ്കിലും ഓയിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടിക്കോളും. അപ്പോൾ ഇതേപോലെ ബാക്കിയുള്ളതെല്ലാം അതും തയ്യാറാക്കി എടുക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ കമൻസ് ആയിട്ട് അറിയിക്കുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ ഈ ചാനൽ പുതിയതായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇനി വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.